ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്നൊരു ഡ്രിങ്കാണ് സമ്പാരം. അപ്പം അതിലൊരു കെമിക്കൽസ് ഒന്നും ചേരുന്നില്ല എന്നാണ് സമ്പാരത്തിൻ്റെ ഒരു പ്രത്യേകത. എങ്ങനെ നല്ല നാടൻ സമ്പാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അതിനു മുമ്പായി നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചി, ഒരു വറ്റൽമുളക്, 2 കാന്താരി, പിന്നെ ചുവന്നുള്ളി ആവശ്യത്തിന്, കുറച്ച് കറിവേപ്പില എന്നിവയാണ്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കണം. ഞാനിത് ചതച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും ഉള്ളിയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടിയും കീറി ഇട്ട് കൊടുക്കാം. കീറി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ സമ്പാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തണം. പിന്നെ ഇനി നമുക്ക് നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.